മനോരമയുടെ കോൺക്ലേവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും എന്ന സൂചനകൾ വരുമ്പോൾ ഇത് കേരളത്തിലെ ബി ജെ പി അനുകൂലികളെ ചൊടിപ്പിക്കുന്നത് ചെറുതായി ഒന്നുമല്ല. ഞങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഷാനിയുടെ മനോരമ മോദിക്ക് എന്തിന് എന്ന അമർശമാണ് അവർ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ബി ജെ പി നേതാക്കൾക്ക് ഏറ്റവും കൂടുതൽ കടന്നാക്രമണം നേരിടേണ്ടി വന്നത് മനോരമയിലെ ഷാനി പ്രഭാകരനിൽ നിന്നാണ്. ആ കാര്യം പകൽ പോലെ വ്യക്തമാണ്. ഈയിടെ ബി ജെ പിക്കാരെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ച ഷാനി പ്രഭാകരന്റെ ഒരു പ്രയോഗം ഉണ്ടായിരുന്നു. അഭിപ്രായം പറയുന്നവരെയൊക്കെ പാകിസ്ഥാനിലേക്കും ചന്ദ്രനിലേക്കും പറഞ്ഞയക്കും എന്ന് പറയുന്നവർ അറിയാം. ഇന്ത്യയിൽ നിന്നും പോകാൻ പറയാൻ ബി ജെ പിയുടെ തറവാട് സ്വത്തല്ല ഇന്ത്യ. നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾക്ക് പോയിക്കൂടെ എന്നായിരുന്നു ഷാനി പ്രഭാകരന്റെ ആ പരാമർശം. ഈ പരാമർശം ഇപ്പോൾ വലിയ ചർച്ചയാക്കിയിരിക്കുകയാണ് സംഘപരിവാറുകാർ. ആ ഒരു പരാമർശം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ കോൺക്ലേവിനെതിരെ ഒരു കടന്നാക്രമണം നടത്തിയിരിക്കുന്നത്. സംഘപരിവാറിലെ തലമുതിർന്ന മാധ്യമ പ്രവർത്തകനാണ് കെ വി എസ് ഹരിദാസ്. അദ്ദേഹം പങ്കുവയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. മനോരമ ന്യൂസ് ചാനലും പത്രവും നരേന്ദ്രമോദി സർക്കാരിനും ബി ജെ പിയെയും വിശ്വാസ്യതയില്ലാത്തവരായി ചിത്രീകരിക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ നീക്കങ്ങൾ നടത്തിയിരുന്നു. അത് തിരിച്ചറിയണം. ഇത് വോട്ടെടുപ്പ് കാലത്ത് മാത്രമുള്ളതല്ല, അത് അവർക്കൊരു ദൗത്യമാണ്. പ്രധാനമന്ത്രി കാര്യങ്ങൾ വിശകലനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ജന്മഭൂമിയുടെ മുൻ എഡിറ്റർ കൂടിയായ ഹരിദാസിന്റെ ഈ പ്രതികരണം RSS നിലപാട് കൂടിയാണ് എന്നുള്ള വിലയിരുത്തലുകളാണ് ഈ ഒരു സാഹചര്യത്തിൽ ഉയർന്നു കേൾക്കുന്നത്. മനോരമയുടെ കോൺക്ലേവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുമെന്ന സൂചനകൾ എത്തിയതിന് പിന്നാലെയാണ് ഈ ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. August 30 കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദി ആകുമെന്ന് മനോരമ അറിയിച്ചിരുന്നു. ഡൽഹിയിൽ നിന്ന് തത്സമയമാകും പ്രധാനമന്ത്രിയുടെ ഈ പങ്കെടുക്കൽ. ഇതോടെയാണ് പല RSS-കാരും സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിൽ രംഗത്തെത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിയെ തോൽപ്പിക്കാൻ വാർത്ത നൽകുന്നവരുടെ കോൺക്ലേവിൽ മോദി എന്തിനാണ് പങ്കെടുക്കുന്നത് എന്നാണ് ഇവർ പ്രധാനമായും ഉയർത്തുന്ന ഒരു ചോദ്യം. നരേന്ദ്രമോദിയെയും പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ട്വിറ്റർ പേജിനെയും ടാഗ് ചെയ്തവർ പ്രതിഷേധം വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരികയാണ്. ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായ ബി എൽ സന്തോഷിന്റെയും ശ്രദ്ധയിൽ ഇത് കൊണ്ടുവരാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. കെ വി എസ് ഹരിദാസിന്റെ ട്വിറ്ററിൽ ബി എൽ സന്തോഷിന്റെയും കാര്യങ്ങൾ അറിയിക്കാനുള്ള ബോധപൂർവമായ ഒരു ശ്രമം ഉണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. PM അവോയ്ഡ് മനോരമ എന്ന ഹാഷ്ടാഗും ഇപ്പോൾ ട്വിറ്ററിൽ പരിവാർ അനുകൂലികൾ ചർച്ചയാക്കിയിട്ടുണ്ട്. അതിനിടെ പ്രധാനമന്ത്രി കോൺക്ലേവിൽ പങ്കെടുക്കും എന്ന ട്വീറ്റ് മനോരമയുടെ നിഷാ പുരുഷോത്തമൻ പിൻവലിച്ചു എന്നതും സംഘപരിവാർ ഇപ്പോൾ ഉയർത്തിക്കാണിക്കുന്ന ഒരു പ്രശ്നമാണ്. മിസോറാം ഗവർണറായിരിക്കെ കുമ്മനത്തെ അപമാനിക്കാൻ മനോരമ ന്യൂസ് ശ്രമിച്ചതുൾപ്പെടെയുള്ള വാർത്തകൾ ട്വിറ്ററിലൂടെ ഹരിലാൽ ചർച്ചയാക്കുന്നുണ്ട്. ഇത്തരം പരിപാടികൾ താങ്കൾ പങ്കെടുക്കുന്നു എന്നുള്ളത് പരിതാപകരമാണ് സാർ എന്നാണ് ഇതിൽ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും പാർട്ടി അധിക്ഷേപിക്കുന്ന ഇവരുടെ വ്യാജ വാർത്തകൾക്കെതിരെ പോരടിക്കേണ്ടി വരുന്നു, എന്നിട്ടും താങ്കൾ ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കുന്നു എന്നാണ് മനോരമയുടെ കോൺക്ലേവിൽ മോദി എത്തും എന്ന വാർത്തയിൽ RSS-കാർ പങ്കുവയ്ക്കുന്ന പൊതുവികാരം. BJP-യിലെ പ്രമുഖരാരും ഈ ഒരു വിഷയത്തിൽ അഭിപ്രായം പറയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. മോദിജി ദയവായി വരരുത്. ഇന്ത്യ വിരുദ്ധത കേരളത്തിൽ പ്രചരിപ്പിക്കുന്ന ഗ്രൂപ്പാണ് ഇത്. NDTV-യേക്കാൾ വിഷം ചീറ്റുന്നത് വിഡൽ കാസ്ട്രോയുടെ ഈ ട്വീറ്റും ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. ഇതിനെല്ലാം അടിയിൽ നിരവധി RSS-കാരാണ് ഇപ്പോൾ കമന്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോദി ചടങ്ങിൽ പ്രസംഗിക്കുമോ എന്നത് ഇപ്പോൾ വലിയൊരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. എന്നാൽ മോദി എത്തും എന്ന് തന്നെയാണ് മനോരമ പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി എന്ന നിലയിൽ ആരെയും ഒഴിവാക്കാൻ മോദിക്ക് ആകില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രതീക്ഷ മനോരമ പങ്കുവയ്ക്കുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.